ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്ന് FC ബയൺ മ്യൂണിക്കിൻ്റെ ഐക്കോണിക് ബോക്സ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുക. ഗൈസ്, അപ്പോൾ നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. നമ്മളടുത്ത് 400 കോയിനാണുള്ളത്. അപ്പോൾ ഇന്ന് വന്ന ഫീച്ചർ പാക്ക് പൊസിഷൻ നാഷണൽ പറഞ്ഞ ഫീച്ചർ പാക്കാണ്. അതിലെ മെയിൻ പ്ലേയേഴ്സ് ലൗത്തറോ മാർട്ടിനസ്, ക്ലങ്ലെറ്റ്, പിന്നെ ഹുമൽസ്, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബാക്ക് ഓപ്പൺ ചെയ്യാം. ഈ ബയൺ മ്യൂണിക്കിൽ എപ്പോഴും ബയൺ മ്യൂണിക്ക് വരികയാണെങ്കിൽ റൊമേനിക്കാണ് എല്ലാവരും പ്രതീക്ഷിക്കല്. പക്ഷെ ഇന്ന് റൊമേനിക്ക് വന്നില്ല. അപ്പോൾ റൊമേനിക്ക് വന്നില്ല. നമുക്ക് പ്ലേയേഴ്സ് ഒലിവർ ഖാന്, ബക്കംബോർ, എൽബറാണ്. നല്ല കാർഡാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. ഗോൾ പോസ്റ്റർ കാർഡാണ് എൽബറിൻ്റെ, കിറ്റ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ടാർഗറ്റ് പ്ലേസ് ഒലിവർ ഖാന്, ബക്കംബോറാണ്. അപ്പോൾ നമുക്ക് ഐക്കോണിക്കിന് മാത്രം 3 ടപ്പ് ചെയ്യാം. ഒലിവർ ഖാൻ നമ്മൾ 3 ടപ്പ് ചെയ്ത്. ബക്കംബോർ, എൽബ്ര ഇപ്പം നമ്മൾ എൽബറിന് 3 ടപ്പ് ചെയ്ത്. നമുക്ക് ഫസ്റ്റ് ട്രൈ എടുക്കാം. കടിയൊക്കെ താത്താണ്. സീമോറൊക്കെ ബാക്ക് ഇറങ്ങാണ്. പ്രോബിലിറ്റി ചെക്ക് ചെയ്തു. ഫസ്റ്റ് ട്രൈ പ്ലീസ് കൊനാമി. നോ. ലെവൻഡോസ്കി ഗൈസ്, ഫസ്റ്റ് ട്രൈ തന്നെ ബ്ലാക്ക് ബോൾ. ലെവൻഡോസ്കി ലോക്ക് ചെയ്തു. ഫസ്റ്റ് ട്രൈ തന്നെ ബ്ലാക്ക് ബോളാണ്. അപ്പം എന്നെ ഐക്കോണിൽ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. ഫസ്റ്റ് ട്രൈ തന്നെ ബ്ലാക്ക് ബോൾ ഇട്ടാണെങ്കിൽ. അപ്പം നമുക്ക് ഒലിവർ ഖാനും ബക്കംബോറും മാത്രം ഒരട്ടുണ്ട്. അപ്പോൾ അത് കറക്കി വെക്കാം. സെക്കൻഡ് ട്രൈ പ്ലീസ് ഐക്കോണിക്. പ്ലീസ് ഒലിവർ ഖാൻ. നോ, ഒലിവർ ഖാൻ അല്ല, എൽബറാണ്. അപ്പം ഒരു പ്ലെയറിന് കിട്ടി. 200 പോയിട്ട് നമുക്ക് 2 ട്രൈ കൂടെ എടുത്ത് നോക്കാം. ഒരു ഐക്കോണിൽ കിട്ടി എൽബർ, ഒരു രണ്ട് ബ്ലാക്ക് ബോളപ്പം കിട്ടി 2 ട്രൈന്ന്. ലക്ക്. നമുക്ക് ഒരു ട്രൈ കൂടെ എടുത്ത് നോക്കാം. പ്ലീസ്. പിന്നെ ബ്ലാക്ക് ബോൾ പപ്പു ഗോമസ്. യെസ്, 3 ട്രൈന്ന് 3 ബ്ലാക്ക് ബോൾ കിട്ടി. നെക്സ്റ്റ് ട്രൈ ഒലിവർ ഖാനാണ് വണ്ടി. നല്ല കാർഡാണ് ഒലിവർ ഖാൻ്റെ. നല്ല ജമ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കാർഡാണ്. പ്ലീസ്. നോ, ഐക്കോണിക്കല്ല, ബേസാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലേക്കൊന്ന് അമർത്താൻ മറക്കരുത്. എന്നാലേ ഞാൻ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ബൈ ഫോർ നെക്സ്റ്റ് വീഡിയോ.